ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇഗ്നൈറ്റിൻ്റെ നാറ്റ JEE പേപ്പർ 2ൻ്റെ ഓൺലൈൻ ക്ലാസ്സസിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ക്ലാസ്സസ് നേരിട്ട് അറ്റൻഡ് ചെയ്യാമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഗൈഡ് ലൈൻസ് വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞാൽ പോലും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓപ്പൺ ആവുമോ ആവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളിൽ സ്റ്റേറ്റ് സ്റ്റുഡൻസിൻ്റെയാണ് എല്ലാ എക്സാമും കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും ഓൾമോസ്റ്റ് ആർക്കിടെക്ചർ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ ഓൾമോസ്റ്റ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ചിലർ ഓൺലൈൻ വേണോ ഓഫ്ലൈൻ വേണോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അതിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ CBSE സ്റ്റുഡൻസിനും എക്സാമിന് എന്നാണ് ഉണ്ടാവുക എന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടില്ല. നമുക്കൊരു കഴിഞ്ഞ കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു 45 ദിവസമെങ്കിലും കഴിയാതെ ഇനിയൊരു എക്സാം കണ്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയിൽ പോസിബിൾ ആവണം എന്നില്ല, ഉറപ്പില്ല. എന്നാലും ഒരു 45 days എങ്കിലും കഴിയാതെ ഇനി എക്സാം നടത്താനുള്ള ചാൻസ് കുറവാണ്. ഇപ്പോൾ നാറ്റ എക്സാം ആണെങ്കിലും JEE എക്സാം ആണെങ്കിലും അതുപോലെ തന്നെ +1 +2 ബോർഡ് എക്സാം CBSE ICSE ഒക്കെ ആണെങ്കിലും. അപ്പോൾ ഈ ഒരു ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ടൈം എങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യാതെ തന്നെ നല്ല ഗവൺമെൻറ് കോളേജസിൽ അല്ലെങ്കിൽ IITs NITs SPS മുതലായ ടോപ്പ് ലീഡിങ് ആയിട്ടുള്ള ആർക്കിടെക്ചർ കോളേജസിലേക്ക് അഡ്മിഷൻസ് കിട്ടാം എന്നതിനെ പറ്റിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം പല കുട്ടികളാകെ കൺഫ്യൂസ്ഡാണ്. ഇപ്പോഴേ നമ്മളിതിന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സമയം കിട്ടുമോ, ഇനി ഓൺലൈൻ ക്ലാസ് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുമോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പല കുട്ടികൾക്കും കൺഫ്യൂഷനായിട്ടുള്ളത്. അപ്പോൾ അത്തരം കൺഫ്യൂഷൻസൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അവർക്ക് മോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ കോവിഡിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എങ്ങനെയാണ് മാക്സിമം ക്ലാസ്സസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ജനറലായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത് ലൈവ് ഓൺലൈൻ ക്ലാസ്സസ്, അതായത് ഡയറക്റ്റ് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സസ്. ഒരു ക്രാഷ് ബാച്ചിന് സാധാരണ ഇത്രയും സമയമൊന്നും കിട്ടാറില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടുള്ളതുകൊണ്ട് കുട്ടികളുടെ റിസൾട്ടാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. നമ്മളോട് വരുന്ന കുട്ടികൾ ഗവൺമെൻറ് കോളേജസിൽ അല്ലെങ്കിൽ പറഞ്ഞ ടോപ്പ് ലീഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിക്കണം, SPS NITs മുതലായ സ്ഥലങ്ങളിൽ. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ അങ്ങനെ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട് നമ്മളോട് നിന്നുള്ള ഒരുപാട് കുട്ടികൾക്ക്. അപ്പോൾ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായി നമുക്ക് ക്ലാസ്സസ് കൂടുതൽ കൊടുക്കാനൊരു ബുദ്ധിമുട്ടില്ല. മാക്സിമം എഫക്റ്റീവായിട്ട് ക്ലാസ്സസ് കൊടുക്കുക. അപ്പോൾ മിനിമം 100 hours എന്നാണ്. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി എക്സാമിന് ഒരുപാട് സമയം കിട്ടുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ തന്നെ നമ്മൾ കൊടുത്തിരിക്കും. മാക്സിമം കുട്ടികളുടെ റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് ക്ലാസ് 25 സ്റ്റുഡൻസൊക്കെയാണ് നോർമലി ഒരു ക്ലാസ്സിൽ ബാച്ചിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നമുക്കത് ഇൻട്രാക്ഷൻ കൂടുതലായിരിക്കും സ്റ്റാഫും സ്റ്റുഡൻസായിട്ടും. അതായത് നമുക്ക് ടീച്ചേഴ്സിനോട് ഓരോ ഡൗട്ടുകളും എടുത്ത് ചോദിക്കാം, അതിന് റിപ്ലൈ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡ്രോയിങ്ങിൻ്റെ ക്ലാസ്സസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ലൈവായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലൈവായിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം കുട്ടികൾ വരയ്ക്കുന്ന സ്കെച്ചസ് നമ്മുടെ ഗൂഗിൾ ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ആപ്പുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആപ്പിൽ അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സ് എല്ലാം അത് നോക്കി ഓരോ കുട്ടികൾക്കും വേണ്ട കറക്ഷൻ പാരാമീറ്റേഴ്സ് ആ കുട്ടികൾക്ക് ഇൻഡിവിജ്വലായി പറഞ്ഞു കൊടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്ത് വരുന്നത്. അതെന്തുകൊണ്ടാണ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുക, നമ്മൾ എടുക്കുന്ന അഡ്മിഷൻസ് വളരെ കുറവാണ് ഓരോ കൊല്ലവും. അത് നമുക്ക് വരുന്ന കുട്ടികൾക്ക് മാക്സിമം നല്ല രീതിയിൽ സ്കോർ ചെയ്യാം. അപ്പോൾ നമുക്ക് 25 സീറ്റ്സാണ് ഉണ്ടാവുള്ളൂ അടുത്ത ബാച്ചിലും. അപ്പോൾ ആ ഒരു തൂണി കഴിഞ്ഞാൽ നമ്മൾ ഇക്കൊല്ലത്തെ അഡ്മിഷൻസും ക്ലോസ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജനറലി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ലൈവായിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സസിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മൈക്രോ SM റെക്കോർഡർ ക്ലാസ്സസ് ഉണ്ട്. ഏതെങ്കിലും കുട്ടിക്ക് വല്ല നെറ്റിൻ്റെ ഇഷ്യൂ കാരണോ അല്ലെങ്കിൽ കൊറോണയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് കാരണോ നമ്മളൊരു ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ ആ ക്ലാസ്സിൻ്റെ ഫുള്ളി ഇപ്പോൾ 2 hours ക്ലാസ് ആണെങ്കിൽ 2 hours ടീച്ചർ ഇരുന്ന് കുട്ടികളായിട്ട് ഡൗട്ട് ഡിസ്കസ് ചെയ്യുന്നതെല്ലാം കാണാൻ താല്പര്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൈക്രോ SM കൺസെപ്റ്റിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ട് ഷോർട്ട് എമൗണ്ട് തന്നെ മിസ്സായ ക്ലാസ്സസ് കുട്ടിക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള മൈക്രോ SM റെക്കോർഡർ ക്ലാസ്സസ് നമ്മുടെ ആപ്പിലുണ്ട്. അത് മിസ്സാവുന്നവർക്ക് മാത്രമല്ല, ഓൾറെഡി ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് ഒരു ക്വിക്ക് റിവിഷന് പോലും നമുക്ക് ഈ ക്ലാസ്സസ്
യൂസ് ചെയ്യാം. 2 മണിക്കൂറിൻ്റെ ക്ലാസ് നമ്മളിപ്പോൾ ഒരു വളരെ ഷോർട്ട് ടൈമിലായിരിക്കും മൈക്രോ എക്സാം കൺസെപ്റ്റിലൂടെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 15 മിനിറ്റ്സ് കൊണ്ട് ചിലപ്പോൾ 2 hours ക്ലാസ്സിൻ്റെ കോർ കൺസെപ്റ്റ് കുട്ടിക്ക് റിവൈസ് ചെയ്യാനും ഈ മൈക്രോ എക്സാം കൺസെപ്റ്റിലൂടെ പറ്റും. അത് കണ്ടു കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫായിട്ട് ഡിസ്കഷനും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസിനും ഓപ്പർച്യൂണിറ്റി ആ സ്റ്റുഡൻസിന് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൈക്രോ എക്സാം റെക്കോർഡർ ക്ലാസ്സസും അതെങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടും പറയാനുള്ളത്. പിന്നെ മോക്ക് എക്സാം ഏതൊരു എക്സാമിനും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സാം പാറ്റേൺ കുട്ടികൾ പരിചയപ്പെടുക എന്നുള്ളത്. അത് നമ്മൾ അല്ലെങ്കിൽ അത് പരിചയപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ എക്സാംസിൻ്റെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ലാതിരിക്കുന്ന ഒരു കുട്ടിക്ക് എക്സാം സെൻറ്ററിൽ കയറി ചെല്ലുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരും. അത്തരം ഇഷ്യൂസ് എല്ലാം പോയിൻ്റ് ഔട്ട് ചെയ്ത് കുട്ടികളെ മാക്സിമം ഫിറ്റാക്കുക ഫോർ റൈറ്റിംഗ് എക്സാം എന്നുള്ളതാണ് നമ്മൾ ഈ മോക്ക് എക്സാംസിൻ്റെ പ്രത്യേകത. ജെഇയുടെ ഒരുപാട് പ്രാക്ടീസ് മോക്ക് ടെസ്റ്റ് ഉണ്ടാവും ആപ്പിനുള്ളിൽ. അത് കൂടാതെ തന്നെ ലൈവായിട്ട് നമ്മൾ ഓരോ വീക്കിലും കണ്ടക്ട് ചെയ്യും. അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ഇടയിൽ അവരുടെ പൊസിഷൻ എന്താണ്, അവരുടെ മാർക്ക് എത്രയാണ്, എത്ര മാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണം, ഇത്രയും കാര്യങ്ങളൊക്കെ അവർക്ക് ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ നാറ്റ പുതിയ മോഡലാണ് എങ്കിൽപ്പോലും നമ്മൾ പുതിയ മോഡലിൻ്റെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ വട്ടം നമ്മൾ പ്രാക്ടീസ് മോക്ക് ടെസ്റ്റ് 5 എണ്ണം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മോക്ക് ടെസ്റ്റിലുള്ള ഒരുപാട് മോഡൽ അതേപോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് 2021 നാറ്റയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നത് വളരെ എക്സ്പെർട്ടായിട്ടുള്ളൊരു ടീം തന്നെയാണ്. അപ്പോൾ ആ ടീമിനെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മോക്ക് ടെസ്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രഷ് ആയിരിക്കും, ന്യൂ ആയിരിക്കും, പുതിയ മോക്ക് എക്സാംസ് ആയിരിക്കും. എവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം വെറൈറ്റി ക്വസ്റ്റ്യൻസൊക്കെയുള്ള മോക്ക് എക്സാംസ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ എഴുതുന്നത് വഴി കുട്ടികൾക്ക് എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷന് നന്നായി ചെയ്യാൻ പറ്റും. പിന്നെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്ക് എക്സാം ആപ്പിനുള്ളിലുണ്ട്. ഫുൾ ലെങ്ത് ടെസ്റ്റുകളും പല ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ആപ്പിനുള്ളിലുണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് ഓരോ വട്ടം നാറ്റ് ആണെങ്കിലും ജെഇ ആണെങ്കിലും ഒക്കെ സിലബസ് ഇങ്ങനെ ചെറിയ ചേഞ്ചും ഫ്ലക്ച്വേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മുടെ ആപ്പിനുള്ളിൽ അവൈലബിൾ ആണ്. സ്റ്റുഡൻസിന് അത് ഫുൾ ടൈം ഈ എക്സാം കഴിയുന്ന വരെ സ്റ്റുഡൻസിന് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ സാധാരണ ക്രാഷ് ബാച്ച് എന്ന് പറയുമ്പോൾ 20-30 days ഒക്കെയാണ് സാധാരണ എല്ലാവരും കൊടുക്കാറ്. നമ്മളും പണ്ട് അങ്ങനെ തന്നെയാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എക്സാം എക്സ്റ്റെൻഡായി പോകുന്നത് കാരണം നമ്മളത് ജൂൺ വരെ എന്തായാലും ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ എക്സാം ജൂലൈയിലേക്ക് മാറ്റിയാൽ പോലും നമ്മൾ അത്രയും നാളും ഈ ആപ്പ് ഫ്രീ ആയി തന്നെ കൊടുക്കും. ഓക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രത്യേകത. സ്റ്റുഡൻസിന് ഇതൊരു റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. പിന്നെ ഓൺലൈൻ അസൈൻമെൻറ്റ്സ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നമ്മൾ ഓരോ ടോപ്പിക്കിനും ഡ്രോയിങ്, എസ്പെഷ്യലി ജെഇക്കൊക്കെ ഡ്രോയിങ് ഇപ്പോഴും ഉണ്ട്. ഡ്രോയിങ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുടെ കറക്ഷൻ മെഷേഴ്സ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓൺലൈനായിട്ടുള്ള അസൈൻമെൻറ്റ്സ് കൊടുക്കും. അതിൻ്റെ ഓരോ സ്റ്റുഡൻസിന് ഇൻഡിവിജ്വലായിട്ടുള്ള അനാലിസിസ് കുട്ടികൾക്ക് കിട്ടും. ടീച്ചേഴ്സായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കുട്ടിക്ക് ടീച്ചേഴ്സിനെ വിളിച്ച് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഓരോ എക്സാമിന് ബേസ് ചെയ്തിട്ട് കുട്ടികളുടെ പെർഫോമൻസ് അനാലിസിസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓരോ കുട്ടികളെയും ബേസ് ചെയ്ത് അത് നടത്തി അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളും ഡെയിലി ബേസിസിൽ പാരൻസിനും സ്റ്റുഡൻസിനും കിട്ടും ഓരോ എക്സാം കഴിയുമ്പോഴും. അതുപോലെ തന്നെ ആ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും തങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ നമ്മുടെ ആപ്പിൽ തന്നെയുള്ള അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ ചില സ്റ്റുഡൻസിനെ നമ്മളിവിടുത്തെ നാറ്റ കോർഡിനേറ്റർ ഡയറക്റ്റ്ലി കോൾ ചെയ്ത് അവർക്ക് വേണ്ട ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മുടെ നാറ്റ കോർഡിനേറ്ററിനെ എപ്പോൾ വേണമെങ്കിലും കുട്ടികൾക്ക് അവരുടെ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് അവൈലബിൾ ആണ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു സൂപ്പർ 25 ബാച്ചാണ് ഇനി അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ക്ലാസ് റൂമിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഇനി നമ്മൾ പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് എക്സാം നടക്കുന്നതിന് മുന്നായിട്ടൊരു കുറച്ച് ദിവസം ഒരു 5 or 10 days ഇൻസ്റ്റിറ്റ്യൂഷൻ ഓപ്പൺ ചെയ്തതാണ് ഡയറക്റ്റ് ഓഫ്ലൈൻ ക്ലാസ് കൊടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഈ സെയിം ഫീസിൽ, അതായത് ഓൺലൈൻ ക്ലാസ്സിന് കൊടുത്ത് അടച്ചിട്ടുള്ള ഈ ഫീസ്, എക്സ്ട്രാ ഫീസൊന്നും വേണ്ട, സെയിം ഫീസിൽ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഡയറക്റ്റ് ക്ലാസ്സും ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് മറ്റ് റെഗുലർ ബാച്ച് ഉണ്ട്, സൺഡേ ബാച്ച് ഉണ്ട്, റിപ്പീറ്റർ ബാച്ച് ഉണ്ട്. അതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ബാച്ചിലും 25 അഡ്മിഷൻസ് വെച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ഉള്ളവർക്ക് അതിലേക്കും രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. താങ്ക് യു.